ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC ഇൻസ്പയറിലേക്ക് സ്വാഗതം. ടൈപ്പ്റൈറ്ററിന്റെ 4ാമത്തെ ക്ലാസ്സിലേക്കാണ് ഇന്ന് കടക്കുന്നത്. പാർട്സ് ഓഫ് ടൈപ്പ്റൈറ്റർ. പാർട്സ് ഓഫ് ടൈപ്പ്റൈറ്റർ. Carriage. It is a box-like structure that contains the mechanism to hold and position the paper. It is a box-like structure that contains the mechanism to hold and position the paper. പേപ്പറിനെ പൊസിഷനിൽ നിന്ന് മാറാതിരിക്കാനായി ഉപയോഗിക്കുന്ന ബോക്സ് പോലുള്ള സ്ട്രക്ചറിനെയാണ് ക്യാരേജ് എന്ന് പറയുന്നത്. It is a box-like structure that contains the mechanism to hold and position the paper. Lever or key used for returning the carriage to the right to start a new line. Carriage return. Lever or key used for returning the carriage to the right to start a new line. Carriage return. പുതിയ വരിയിൽ ടൈപ്പ് ചെയ്യുന്നതിനായി ക്യാരേജിനെ റൈറ്റ് സൈഡിലേക്ക് കീ ഉപയോഗിച്ചോ ലിവർ ഉപയോഗിച്ചോ നീക്കുന്നതിനെയാണ് ക്യാരേജ് റിട്ടേൺ എന്ന് പറയുന്നത്. Carriage can move in both the directions. Carriage can move in both the directions. ക്യാരേജിന് ഇരുവശത്തേക്ക് മൂവ് ചെയ്യാൻ കഴിയും. The carriage moves from right to left when the space bar or character key or tabulator bar or carriage release lever is operated. The carriage moves from right to left when the space bar or character key or tabulator bar or carriage release lever is operated. Space bar, character key, tabulator bar, carriage release lever എന്നിവ ഉപയോഗിച്ച് ക്യാരേജിനെ റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യാൻ കഴിയും. The carriage moves from left to right when the backspacer or line space or carriage returning lever is operated. The carriage moves from left to right when the backspacer or line space or carriage returning lever is operated. Backspacer, line space, carriage returning lever എന്നിവ ഉപയോഗിച്ച് ക്യാരേജിനെ ലെഫ്റ്റിൽ നിന്നും റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യാൻ കഴിയും. Carriage rack travels on the pinion wheel. Carriage rack travels on the pinion wheel. Carriage rack pinion wheelന്റെ സഹായത്തോടെയാണ് സഞ്ചരിക്കുന്നത്. Various sizes of carriage. Various sizes of carriage. ടൈപ്പ്റൈറ്ററിനനുസരിച്ച് ക്യാരേജുകൾക്കും വ്യത്യാസം വരാറുണ്ട്. അവയെക്കുറിച്ചാണ് താഴെ പറയുന്നത്. ഫുൾ സ്കാപ്പ് സൈസ് 18 degree to 100 degree. Full scap size 18 degree to 100 degree. Draft size 110 degree to 125 degree. Draft size 110 degree to 125 degree. Brief size 130 degree to 140 degree. Brief size 130 degree to 140 degree. Policy size 180 degree. Policy size 180 degree. Manifest size 240 degree. Manifest size 240 degree. X manifest 285 degree. X manifest 285 degree. Cylinder. One of the parts of typewriter. Cylinder. Cylinder part is made of rubber. Cylinder part is made of rubber. Hardened Indian rubber. ടൈപ്പ്റൈറ്ററിൽ റബ്ബർ ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഭാഗത്തെയാണ് സിലിണ്ടർ എന്ന് പറയുന്നത്. സിലിണ്ടർ പാർട്ട് ഈസ് മെയ്ഡ് ഓഫ് റബ്ബർ. ഫിഗറിൽ തന്നിട്ടുണ്ട്, ഫിഗർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതായിരിക്കും. സിലിണ്ടർ ഈസ് മെയ്ഡ് ഇൻ റൗണ്ട് ഷേപ്പ് ഇൻ ഓർഡർ ടു ഫീഡ് ദി പേപ്പർ പ്രോപ്പർലി. സിലിണ്ടർ ഈസ് മെയ്ഡ് ഇൻ റൗണ്ട് ഷേപ്പ് ഇൻ ഓർഡർ ടു ഫീഡ് ദി പേപ്പർ പ്രോപ്പർലി. സിലിണ്ടറിനെ റൗണ്ട് ഷേപ്പിൽ നിർമ്മിച്ചിരിക്കുന്നത് പേപ്പറിനെ അതിൽ പ്രോപ്പറായി വയ്ക്കുന്നതിനായാണ്. സിലിണ്ടർ ഈസ് മെയ്ഡ്
in round shape in order to feed the paper properly. We get one impression on paper at a time due to the round shape of the cylinder. We get one impression on paper at a time due to the round shape of the cylinder. ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു സമയത്ത് ഒരക്ഷരം മാത്രം വരുന്നതിന് കാരണവും ഇതിന്റെ റൗണ്ട് ഷേപ്പ് ആണ്. ഹാൻഡിൽ അറ്റ് ദി എയ്തർ എൻഡ് ഓഫ് ദി സിലിണ്ടർ ഈസ് നോൺ ആസ് പ്ലാറ്റേൺ നോബ് ഓർ സിലിണ്ടർ നോബ്. ഹാൻഡിൽ അറ്റ് ദി എയ്തർ എൻഡ് ഓഫ് ദി സിലിണ്ടർ ഈസ് നോൺ ആസ് പ്ലാറ്റേൺ നോബ് ഓർ സിലിണ്ടർ നോബ്. സിലിണ്ടറിന്റെ ഇരുവശത്തുമായി കാണുന്ന ഹാൻഡിലിനെയാണ് പ്ലാറ്റേൺ നോബ് ഓർ സിലിണ്ടർ നോബ് എന്ന് പറയുന്നത്. പ്ലാറ്റേൺ നോബ് ഓർ സിലിണ്ടർ നോബ്. 3 kinds of cylinders: hard cylinder, soft cylinder, medium cylinder. 3 kinds of cylinders: hard cylinder, soft cylinder, medium cylinder. 3 തരത്തിലുള്ള സിലിണ്ടറുകളാണ് ഉള്ളത്. ഹാർഡ് സിലിണ്ടർ, സോഫ്റ്റ് സിലിണ്ടർ, മീഡിയം സിലിണ്ടർ. ഹാർഡ് സിലിണ്ടർ ഈസ് യൂസ്ഡ് ഇൻ സ്റ്റെൻസിൽ കട്ടിംഗ്. ഹാർഡ് സിലിണ്ടർ ഈസ് യൂസ്ഡ് ഇൻ സ്റ്റെൻസിൽ കട്ടിംഗ്. ഹാർഡ് സിലിണ്ടർ സ്റ്റെൻസിൽ കട്ടിങ്ങിനായി ഉപയോഗിക്കുന്നു. സോഫ്റ്റ് സിലിണ്ടർ ഈസ് യൂസ്ഡ് ഇൻ ഡ്യൂപ്ലിക്കേറ്റേഴ്സ് ആസ് ഇംപ്രഷൻ റോളർ. സോഫ്റ്റ് സിലിണ്ടർ ഈസ് യൂസ്ഡ് ഇൻ ഡ്യൂപ്ലിക്കേറ്റേഴ്സ് ആസ് ഇംപ്രഷൻ റോളർ. സോഫ്റ്റ് സിലിണ്ടറിനെ ഡ്യൂപ്ലിക്കേറ്റേഴ്സിൽ ഉപയോഗിക്കുന്നു ഇംപ്രഷൻ റോളറായി. മീഡിയം സിലിണ്ടേഴ്സ് ആർ യൂസ്ഡ് ഫോർ ഓർഡിനറി ടൈപ്പിംഗ്. മീഡിയം സിലിണ്ടേഴ്സ് ആർ യൂസ്ഡ് ഫോർ ഓർഡിനറി ടൈപ്പിംഗ്. സാധാരണ ടൈപ്പ് ചെയ്യുന്നതിനായി മീഡിയം സിലിണ്ടേഴ്സ് ആണ് ഉപയോഗിക്കാറ്. ഹാർഡ് സിലിണ്ടേഴ്സ് ആർ യൂസ്ഡ് ഇൻ ടൈപ്പ്റൈറ്റർ ഫോർ ടേക്കിംഗ് മോർ നമ്പർ ഓഫ് കോപ്പീസ്. ഹാർഡ് സിലിണ്ടേഴ്സ് ആർ യൂസ്ഡ് ഇൻ ടൈപ്പ്റൈറ്റർ ഫോർ ടേക്കിംഗ് മോർ നമ്പർ ഓഫ് കോപ്പീസ്. ഹാർഡ് സിലിണ്ടർ ടൈപ്പ്റൈറ്ററുകളിൽ ഉപയോഗിക്കുന്നത് വഴി ഒന്നിൽ കൂടുതൽ കോപ്പി എടുക്കാൻ സഹായിക്കും. യൂഷ്വലി ഇൻ ഓഫീസസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മീഡിയം സിലിണ്ടർ ഈസ് യൂസ്ഡ്. യൂഷ്വലി ഇൻ ഓഫീസസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മീഡിയം സിലിണ്ടർ ഈസ് യൂസ്ഡ്. ഓഫീസുകളിലും ഇൻസ്റ്റിറ്റ്യൂഷനുകളിലുമെല്ലാം മീഡിയം സിലിണ്ടർ ആണ് ഉപയോഗിക്കുന്നത്. നോ ഓയിൽ ഷുഡ് ബി യൂസ്ഡ് for cleaning rubber parts. No oil should be used for cleaning rubber parts. റബ്ബർ പാർട്സ് ക്ലീൻ ചെയ്യുന്നതിനായി ഓയിലിന്റെ സഹായം ആവശ്യമില്ല. സ്ലിപ്പറി ഓർ ഡാമേജ്ഡ് സിലിണ്ടർ causes irregular line spacing. Slippery or damaged cylinder cause irregular line spacing. വഴുക്കലുള്ളതോ നശിച്ചതോ ആയ സിലിണ്ടർ ഉപയോഗിക്കുന്നത് വഴി കൃത്യമല്ലാത്ത സ്പേസിംഗ് ഉണ്ടാകും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.